വെള്ളിയാഴ്ച ജുമാക്ക് വരുമ്പോൾ രണ്ട് തരത്തിലാണ് ആൾക്കാർ വരിക. ഒരു പത്തിൻ്റെ ഓട്ടും, ഒരു അയിമ്പിൻ്റെ ഓട്ടും, ഒരു നൂറിൻ്റെ ഓട്ടും, ഒരു അഞ്ഞൂറിൻ്റെ നോട്ടും കീശയിൽ വെച്ച് വരുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ മൂലയർ വയതറിയും, എത്തിയും കുട്ടിയുടെ കല്യാണത്തിന് പിരിവുണ്ട്, അതുകൊണ്ട് എല്ലാവരും കാര്യമായി സഹായിക്കണം. അനവ കാഫിലുൽ യതീമി ഫിൽ ജന്നത്തി ഹാക്കദാന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ ദുനിയാവ് ആഖിറും രക്ഷപ്പെടാനാണ് എല്ലാവരും കാര്യമായി സഹായിക്കണം എന്ന് പറഞ്ഞാൽ മനസ്സിലായി അഞ്ഞൂറിന്റെ നോട്ടിനുള്ള വയതാണ് ഇപ്പാ പറഞ്ഞത്. അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കുക. ഒരു സാധു മനുഷ്യൻ വന്നിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ മരണത്തിൽ നിന്നുള്ള കത്തുണ്ട്, വീട് പണിയോ എന്തോ ആണ് എന്നാണ് പറഞ്ഞത്. പോകുമ്പോ പുറത്തുണ്ടാവും, തയ്യും പോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുത്താളീ എന്ന് പറഞ്ഞാൽ മനസ്സിലായി പത്തിൻ്റെ നോട്ടിനുള്ള വയതാണ്. എല്ലാ നോട്ടിനും ഒരേ മാതിരി വയത് പറയും ചെയ്യരുത്. ഓരോ നോട്ടിനനുസരിച്ചുള്ള വയത് പറയണം, അല്ലെങ്കിൽ ആൾക്കാർക്ക് വയത് രസമില്ലാതാവും. ഓരോന്ന് ഏതാണോ ഉദ്ദേശിച്ചാലും ഉദ്ദേശത്തിനനുസരിച്ചേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഒരു കൂട്ടർ അങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ ഒന്ന് കീശയിൽ വെച്ചിട്ട് വരും. വേറെ ചില ആൾക്കാരുണ്ട്, ജുമാക്ക് വരുമ്പോ പേഴ്സ് ഉള്ള പൈസ ഉള്ള പേഴ്സ് ഉള്ള കുപ്പായ ആങ്കർമ തൂക്കിയിട്ട് വേറെ നല്ല ഒരു കോട്ടൻ കുപ്പായ ഇട്ടുങ്ങാണ്ട് വരും. മൂലയർ വാദം പറയും, കാര്യമായ പിരിവുണ്ട്, എല്ലാവരും സഹായിക്കണം എന്ന് പറയുമ്പോൾ മൂപ്പര് പറയും, ആ അതാ കുപ്പായ മാറിയല്ലോ എന്ന് പറയും. എന്നിട്ട് ജുമാ വിരിഞ്ഞു പോകുമ്പോ അങ്ങാടിയിൽ പീടി കയറിയിട്ട് പറയും, ഈ പള്ളിക്ക് എല്ലാ വെള്ളിയാഴ്ചയും പിരിവന്നെ എന്ന് പറയും. ഓ, എല്ലാ വെള്ളിയാഴ്ചയും കുപ്പായം മാറിയിട്ട് തന്നെ വന്നിട്ടുണ്ടാകുക. നിങ്ങൾ അത് പരിഗണിക്കേ വേണ്ട, നിങ്ങൾ പിരിച്ചണം. മദീനത്തെ പള്ളിയിലെ ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു പിരിച്ചിരുന്നത്. സയ്യിദ്നാ ബിലാലുൽ മുഅദ്ദിൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ളുഹർ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടുമ്പോൾ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടാവും. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, ബിലാലേ, ഒരു വിരുന്നുകാരൻ വന്നിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കുക എന്ന് പറയും. ഞാൻ എല്ലാവരുടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിങ്ങാണ്ട് അയാൾക്ക് കൊടുക്കും. അസർ നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിൽ നോക്കിയാല് വേറൊരാൾ വന്നിട്ടുണ്ടാവും. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, ബിലാലേ, ഒരു വിരുന്നേരം വന്നിട്ടുണ്ട്, എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുക എന്ന് പറയും. ഞാൻ അയാൾക്ക് വീണ്ടും പിരിച്ചു കൊടുക്കും. എല്ലാ വെള്ളിയാഴ്ചയല്ല, എല്ലാ വക്തിനും പിരിച്ചിരുന്നു മദീനത്തെ പള്ളിയിൽ. ഈ ഉമ്മത്ത് എന്നാണോ തുടങ്ങിയത് അന്ന് മുതൽ പിരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു മടിയും കാണിക്കരുത്, നല്ലോണം പിരിച്ചണം. ഈ മുസ്ലിം ഉമ്മത്തിന് മാത്രമുള്ള പ്രത്യേകതയാണ് ദാനശീലം എന്ന് പറയുന്നത്. അത് നമ്മൾ നിലനിർത്തണം. അതില്ലാതാക്കിയിട്ട് എന്താ, തിരിഞ്ഞോം തന്നുകൊണ്ടിരിക്കും, പറയണോം പറഞ്ഞുകൊണ്ടിരിക്കും, പറയണോം പറഞ്ഞോട്ടെ, ഇതിൽ കൂടെ കേട്ടിട്ട് ഇതിൽ കൂടെ കൊണ്ട് വിടുക, തിരിഞ്ഞോരൻ്റെ ഇരുന്ന് വാങ്ങിക്കൊടുക്കന്നെ. നമുക്ക് ഓരോരുത്തർക്കും ഓരോ കഴിവാണുള്ളത്. ചിലർക്ക് പറയാനുള്ള കഴിവാണ്, ചിലർക്ക് തരാനുള്ള കഴിവാണ്. തരാൻ കഴിവുള്ളവൻ തരും, പറയാൻ കഴിവുള്ളവൻ പറഞ്ഞുകൊണ്ടിരിക്കണം. ദാനശീലം നിലനിർത്തണം. വേറൊന്ന് നിലനിർത്തേണ്ടത് നാലാമത്തേത്, സാധുക്കളുടെ ദുആ നിലനിർത്തണം. മുതലാളിമാരുടെ ദുആയേക്കാൾ, അഗ്നിയാക്കളുടെ ദുആയേക്കാൾ ഫക്കീറന്മാരുടെ മിസ്കീന്മാരുടെ ദുആക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്നാണ്. ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.